Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്ക് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എണ്ണ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് ഓണിയനാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള ഓണിയൻ മതിയാകും. ഇനി ഇത് നമുക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ടൊമാറ്റോ അരിയുമ്പോൾ നല്ല സ്ലൈസ് ആയിട്ട് അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 1/4 കപ്പ് പൊട്ടറ്റോ, 1/4 കപ്പ് ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഇതെല്ലാം ഇനി നന്നായിട്ട് വേവിച്ചെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒന്ന് കുക്ക് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു, 1/4 ടീസ്പൂൺ. അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചാറ്റ് മസാല ഇവയൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വേവിച്ചെടുത്ത് ഗ്രീൻ പീസാണ് ഇവിടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ഇതൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഈ ബാറ്ററിലൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വെള്ളം ആഡ് ചെയ്യുമ്പോൾ കുറച്ച് ആഡ് ചെയ്ത് ഇത് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയെക്കാട്ടിയും കുറച്ചും കൂടി തിന്നായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി ഈ ബാറ്ററിനെ കുറിച്ച് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ സ്നാക്ക് റോൾ ചെയ്തെടുക്കുമ്പോൾ ആവശ്യമായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ദോശക്കല്ലോ എടുക്കാവുന്നതാണ്. അതിലേക്ക് എണ്ണ തടവിയിട്ട് നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ ബാറ്റർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ ഒരു സൈഡ് മാത്രം വേവിച്ചാൽ മതിയാകും. ഇനി നമുക്കിത് എങ്ങനെ ഫില്ല് ചെയ്ത് റോൾ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ആയി വരുന്നെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിടാം. ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.